നമസ്കാരം. ഓട്ട പ്രദർശനത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് കോവിഡ് സംസ്ഥാനത്ത് ഇന്ന് 37,290 പേർക്കാണ് കോവിഡ്. അതേപോലെ തന്നെ 70 മുകളിൽ മരണങ്ങളുമുണ്ട്. കോവിഡ് എന്തായാലും ഇങ്ങനെ മനുഷ്യനെ പിടികൊടുക്കാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾക്ക് ഇതിനെ വരുതിയിലാക്കിയേ മതിയാവും. പിന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മലയാളത്തിലെ അതിപ്രശസ്തരും പ്രഗത്ഭരുമായിട്ടുള്ള മൂന്ന് പേരാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒന്നാമത് തീർച്ചയായിട്ടും ഒരേ ഒരു കെ ആർ ഗൗരിയമ്മയെ പറ്റി പ്രത്യേകിച്ച് മലയാളികളോട് പറയേണ്ട കാര്യമൊന്നുമില്ല. അവർ നമ്മുടെ വിപ്ലവ നക്ഷത്രം, വിപ്ലവ വീര്യം എന്നൊക്കെ പറയാവുന്ന വനിതയായിരുന്നു. ഗൗരിയമ്മയുടെ വിയോഗം തീർത്തും ഒരു തീരാനഷ്ടം തന്നെയാണ്. പിന്നെ മലയാള സിനിമാ പ്രേമികളുടെ എല്ലാം അവർക്കെല്ലാം സുപരിചിതനായ തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്ന ഡെന്നീസ് ജോസഫാണ് അദ്ദേഹം ഇന്നലെയായിരുന്നു മരണപ്പെട്ടത്. ഇന്ന് മറ്റൊരാൾ കൂടി, മാടമ്പ് കുഞ്ഞുകുട്ടൻ എന്ന എഴുത്തുകാരനും നടനും, അദ്ദേഹത്തിനെ പറ്റിയും നമുക്ക് മലയാളികൾക്കെല്ലാം അറിയാം. ഈ മൂന്ന് പേരുടെ വിയോഗം മലയാളത്തിന് തീർച്ചയായിട്ടും നഷ്ടം തന്നെയാണ്. മറ്റൊരു ഇൻ്റർനാഷണൽ വാർത്ത നോക്കുകയാണെങ്കിൽ, നമ്മുടെ ഇന്ത്യ, അമേരിക്ക, ആസ്ട്രേലിയ, ജപ്പാൻ ഈ നാല് രാജ്യങ്ങളും ചേർന്നിട്ട് ക്വാഡ് എന്നൊരു സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ക്വാഡിനെ പറ്റി നമ്മുടെ CPM ജനറൽ സെക്രട്ടറി ഇടയ്ക്ക്, നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ ഇടയ്ക്ക് പറയാറുണ്ട്. ഈ ഇന്ത്യ, അമേരിക്ക, ജപ്പാൻ, ആസ്ട്രേലിയ അച്ചുതണ്ട് കൂടി ചൈനയെ ഞെരിച്ച് അമർത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പരാതി പോലെ ഇദ്ദേഹം പറയാറുണ്ട്. ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം, ഈ സഖ്യത്തിലേക്ക് ബംഗ്ലാദേശും കൂടെ ചേരാൻ താല്പര്യമുണ്ടെന്നുള്ള രീതിയിൽ അവർ ഇങ്ങനെ താല്പര്യം അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ ചൈന അവിടെ നിന്ന് കണ്ണുരുട്ടി കാണിക്കുന്നുണ്ട്, ഇന്ത്യയുടെയും അമേരിക്കയുടെയും ജപ്പാൻ്റെയും ആസ്ട്രേലിയയും കൂടെ നിങ്ങൾ ചേരരുത്, എങ്കിൽ നിങ്ങൾ വിവരമറിയും എന്നുള്ള രീതിയിൽ അവർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ബംഗ്ലാദേശ് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ നയമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കൂ, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യാൻ എന്നുള്ള രീതിയിലാണ് ബംഗ്ലാദേശ് മറുപടി കൊടുത്തിരിക്കുന്നത്. ഇനി മറ്റൊരു കാഴ്ച, സാധാരണ നമ്മൾ ഇവിടെ ഈ സേവ് ഗാസ എന്നുള്ള രീതിയിലുള്ള ബോർഡുകളൊക്കെയാണ് കണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഏകപക്ഷീയമായിട്ട് പാലസ്തീനിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുന്നു, അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങളെ കൊല്ലുന്നു എന്ന രീതിയിലാണ് നമ്മുടെ മാധ്യമങ്ങളെല്ലാം ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് കാലം നമ്മളത് വിശ്വസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത വെച്ച് നോക്കുമ്പോൾ, നമ്മുടെ ഒരു മലയാളി സഹോദരി, ഇടുക്കിക്കാരി, ഇടുക്കി അടിമാലി സ്വദേശിയായ സൗമ്യ എന്നൊരു യുവതി പാലസ്തീനിലെ തീവ്രവാദ സംഘടനയായ ഹമാസിൻ്റെ റോക്കറ്റ് ആക്രമണത്തിൽ, ഷെല്ലാക്രമണത്തിലൊക്കെ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നൊരു ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ മലയാള മാധ്യമങ്ങൾക്ക് അത് വാർത്ത ഇപ്പോൾ കൊടുക്കേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോഴെങ്കിലും നമ്മുടെ മലയാളികൾക്ക് കുറേ പേർക്കെങ്കിലും മനസ്സിലാവും, ഇത് ഏകപക്ഷീയമായിട്ടുള്ള ഒരു ആക്രമണമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങലാണ്, ഈ ചെറുത് കൊടുത്ത് വലുത് വാങ്ങുന്ന പരിപാടിയാണ് കാലാകാലങ്ങളായിട്ട് ഇസ്രയേലിലും പാലസ്തീനിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന സത്യം വൈകിയാണെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.